ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, വെൽക്കം ബാക്ക് ടു സനൂസ് ഫുഡ് കോർട്ട്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് റെസിപ്പി വീഡിയോയുമായിട്ടൊന്നുമല്ല, ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ഷോപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഷോപ്പ് എന്നുള്ളത്. ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള, നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു ഷോപ്പാണ്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ നാട്ടിൽ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു ഷോപ്പാണിത്, ഹെന്ന മെറ്റേണിറ്റി കോർണർ. നമ്മുടെ ഗർഭിണികൾക്കാണെങ്കിലും പാലൂട്ടുന്ന അമ്മമാർക്കാണെങ്കിലും ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഷോപ്പിലേക്കൊന്ന് പോയി നോക്കാം. മലപ്പുറം ജില്ലയിലെ എടക്കരയിലാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. ഈ ഷോപ്പ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് 3 മാസമേ ആയിട്ടുള്ളൂ. നമ്മൾ ഊട്ടി റോഡ് പോകുന്ന ആ ഒരു വഴിയാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ ദാ ഞാനിപ്പോൾ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ പരിചയപ്പെടാൻ പോകുന്നത് മോം ടു ബി, ബ്രൈഡ് ടു ബി, പിന്നെ ബേബി ഷവർ, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ്, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തി തന്നത് അതാണ്. ബേബി ഷവറിന് യൂസ് ചെയ്യുന്ന ഗൗൺസ് ആണ് വരുന്നത്. ബേബി ഷവറിനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്ന നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഗൗണൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പ്രഗ്നൻസി ടൈമിലായിരിക്കും ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുക. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകൾ ഇവിടെയുണ്ട്. പ്രഗ്നൻസി ടൈമിൽ മാത്രമല്ല, കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞാലും നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരുപാട് വെറൈറ്റി ഡ്രസ്സുകളാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. മുകളിലൊരു കോട്ടും വരും, അപ്പൊ ഇത് നമുക്ക് അറിയില്ല. അതുപോലെ ഇതൊക്കെ അതേപോലെ തന്നെ വരുന്നത്, ഇത് ഇതിൽ തന്നെ ഉള്ളൊരു കോട്ടാണ്. ഇതിനും ഇതേപോലെ സിബ് ഉള്ളിലാണ് വരുന്നത്. അപ്പൊ ഇതിങ്ങനെ വരുമ്പോ ഇത് അങ്ങനെ ഇതിന്റെ ഉള്ളില് ഫീഡ് ചെയ്യാനുള്ള രണ്ട് സിബ് ഉള്ള കാര്യം അറിയില്ല. മെറ്റേണിറ്റി ഗൗൺ ആണ്, ഇതിലും ഫീഡിങ് വരുന്നൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. ഇത് നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കംഫർട്ട് ആയിട്ടുള്ള ഒരു ചെറിയ ഗൗൺ ആണ്. ഇത് നമ്മുടെ ഹെനയുടെ ഒരു പ്രോഡക്റ്റ് ആണ്, മെറ്റേണിറ്റി ലെഗിൻസ് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് പ്രെഗ്നന്റ് വുമൺസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. സാധാരണ ലെഗിൻസിന് കംഫർട്ടായിട്ട് വയറിന്റെ മുകളിലേക്ക് വയറ് കവർ ചെയ്തിട്ട് നല്ല ക്ലോത്ത് ആണ് വരുന്നത്.
കംഫർട്ടബിൾ ആയിരിക്കും. സാധാരണ ലെഗിങ്സ് യൂസ് ചെയ്യുന്നവരും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ചിലർക്ക് ആ സമയത്ത് പാൻറ്റൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സാധാരണ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ജീൻസ് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടാകും ഒരുപാട് ലേഡീസിനൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് മെറ്റേണിറ്റി ജീൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഗം തന്നെ ഭയങ്കര സ്ട്രെച്ചബിളാണ്, നല്ല കംഫർട്ടായിട്ട് ഇരിക്കും. വാറിൻ്റെ മേലേക്ക് കയറിയിട്ട് സ്ട്രെച്ചബിളായിട്ട് നല്ല രീതിയിൽ ഇരിക്കും. ആംഗിൾ ലെങ്ത് ജെഗിനാണ് വരുന്നത്. ഇത് നമുക്ക് ഈ ഒരു പോർഷൻ കംഫർട്ടബിൾ ആയിട്ടിരിക്കും. ജിബ് വരും രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ജിബ് വരും. ഫീഡിങ്ങിന് പ്രഗ്നൻ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഫീഡിങ്ങിന് നല്ല ക്ലോത്താണ്. നമുക്ക് ഡെലിവറി ടൈമിൽ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുവന്ന ഫുൾ ഓപ്പൺ നെക്സ്റ്റിയാണ്. ഇത് എല്ലാ സൈസിലും നമുക്ക് ഇത് വരുന്നത് നമുക്ക് മെറ്റേണിറ്റി പാൻറ്റിയാണ്. നേരത്തെ കാണിച്ച ലെഗിൻസിനൊക്കെ പോലെ തന്നെ വാറിൻ്റെ മുകളിലേക്ക് താഴെ നിൽക്കുന്ന ടൈപ്പ്. ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഡെലിവറി കഴിഞ്ഞ വയറ് സാരി ആയിരുന്നല്ലോ, അപ്പോൾ അവർക്ക് വയറിനൊരു ഒഴുക്കം കിട്ടാൻ നോർമൽ പാൻറ്റീസിൽ ബെൽറ്റ് ടൈപ്പ് വരുന്നതാണ്. ഇത് ഫീഡിങ് ബ്രാ. ഇതിങ്ങനൊരു ക്ലിപ്പുണ്ട്, ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഫീഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കോട്ടൺ ഈ ഒരു ക്ലിപ്പ് ആൻഡ് കോട്ടൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടില്ലേ, വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പാൻറ്റീസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ലേഡീസിന് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്നും ഇത് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലായത്. പിന്നെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നത് ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ലോഷനുകളും കാര്യങ്ങളൊക്കെയാണ്. പ്രഗ്നൻസി ടൈമിൽ മാത്രമല്ല നമ്മൾ ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നത് പീരിയഡ്സ് ടൈമിലും കൂടെയാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. വരുന്നുണ്ട്, ഇത് ഹെയർ റിമൂവൽ ക്രീമാണ്. ഇതും വീ ടൈപ്പാണ് വരുന്നത്. പിന്നെ ഒരു ഹെയർ റിമൂവൽ സ്പ്രേ വരുന്നുണ്ട് ന്യൂഡിൻ്റെ. ഇത് അണ്ടർആം സോപ്പ് പാക്ക് നമുക്ക് വിയർപ്പൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ മെൻസ്ട്രൽ കപ്പ് വരുന്നുണ്ട്, മെൻസ്ട്രൽ കപ്പ് വരുന്നുണ്ട്. ഇത് വന്നിട്ട് ഒരു ടോയ്ലറ്റ് സീറ്റ് സാനിറ്റൈസറാണ്. നമുക്ക് പുറത്തൊക്കെ പോകുന്ന സമയത്ത് ടോയ്ലറ്റ് സീറ്റ് സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഹോസ്പിറ്റൽസിൽ നമുക്ക് കംഫർട്ട് ആയിട്ടിരിക്കില്ലല്ലോ അതിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ ഒരു ടോയ്ലറ്റ് സീറ്റ് പേപ്പർ കവറും കൂടെ വരുന്നുണ്ട് നമുക്ക്. നമുക്ക് സാധാരണ പാഡ് യൂസ് ചെയ്യുമ്പോൾ റാഷസ് ഒക്കെ വരുമല്ലോ, അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഈ പാഡ് യൂസ് ചെയ്താൽ റാഷസ് ഒന്നും വരില്ല. ഇതുപോലെ പാൻഡിലാമസ് ആണ്, ഇത് ഇൻറ്റിമേറ്റ് വൈപ്സ് ആണ്. ഇത് ബ്രസ്റ്റ് പാഡാണ്. നമുക്ക് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പാളുകളില്ല, ആ സമയത്താണ് ഇത് ഡിസ്പോസിബിൾ ആണ്. ഇത് റീയൂസബിൾ ആണ്, ഇത് വാഷ് ചെയ്തിട്ട് നമുക്ക് പിന്നെ ഉപയോഗിക്കാം. നിപ്പിൾ ഷീൽഡാണ്, ഡയറക്റ്റ് ആയിട്ട് പാല് കൊടുക്കാൻ താല്പര്യം ഇല്ലാത്തവർക്ക് നമുക്കൊരു നിപ്പിൾ ഷീൽഡാണ് അത് വരുന്നത്. പോസിബിൾ ബെഡ്ഷീറ്റ്, നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ബെഡ്ഷീറ്റ് നമ്മൾ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ട്രൈ ചെയ്യും. സമയത്ത് കിടക്കാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ, അതായത് വയറൊക്കെ വെച്ചിട്ട് എനിക്ക് ഏത് പൊസിഷനിലാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കിടക്കാം. കുട്ടികൾക്ക് ഫീഡ് ചെയ്യുന്നതാണ്. ഇത് ഫീഡിങ് പില്ലാണ്. നമുക്ക്
നമ്മുടെ വയറിലിങ്ങനെ കെട്ടി വെച്ചിട്ട് ഇവിടെ ബേബീനെ കിടത്തിയിട്ട് നമുക്ക് ഈസി ആയിട്ട് ഫീഡ് ചെയ്യും. പ്ലാസ്റ്റിക് ബെഡാണ് കേട്ടോ, ചില എണ്ണ തേപ്പിച്ചൊക്കെ കിടക്കാൻ ഷീറ്റിൽ മാത്രമാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പം അതിന് വേണ്ടിട്ട് അല്ലാതെ വേണമെങ്കിൽ നമുക്ക് കിടക്കാം. പിന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് വെറൈറ്റി സംഭവങ്ങളാണ് കേട്ടോ. ബാഗ് ആയാലും പിന്നെ അവരെ കുളിപ്പിക്കുന്ന ബാത്ത് ടബ്ബ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലീസിനോ ആർക്കെങ്കിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. ഫീഡിംഗ് ബോട്ടിൽ വരും. ജോലിക്ക് പോകുന്ന അമ്മമാർക്കാണെങ്കിലും ഏറ്റ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഫീഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടില്ല. അപ്പൊ നമ്മളെ പാല് തന്നെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഈ ബ്രസ്റ്റ് പമ്പ് എന്ന് പറയുന്നത്. പിന്നെ ബേബീനെ റാപ്പ് ചെയ്യുന്നത് ഡയപ്പറാണ്. ഇനിയൊരു ബേബി ബെഡ് ആയിട്ടാണ് യൂസ് ചെയ്യാം. രണ്ട് സൈക്കിൾ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള വളരെ ക്യൂട്ടായിട്ടുള്ള ബ്ലാങ്കറ്റാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിലോ പരിചയത്തിലോ ഒക്കെ ചെറിയ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് വാങ്ങി നോക്കണം എന്നുണ്ടാവൂലേ. പിന്നെ നല്ലൊരു കസ്റ്റമർ സർവീസ് ആയിരുന്നു കേട്ടോ. അവർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു, കാണിച്ചു തന്നു. ഇത് റോംബറാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഉടുപ്പായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ബോയ്സിനും ഗേൾസിനൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് പിന്നെ കുഞ്ഞുങ്ങൾക്ക് കയ്യിലും കാലിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ചെറിയ സോക്സ്, തൊപ്പി, ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളാണ് കേട്ടോ. വളരെ ക്യൂട്ടായിരുന്നു ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി, ഉപകാരമായി എന്ന് തോന്നുന്നു. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ കമൻറ്റ് മറക്കാതെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ലേഡീസിനൊക്കെ ഒരുപാട് കംഫർട്ടായിട്ടുള്ള ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നതുവരേക്കും താങ്ക് യു.